ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്വലാത്തിലേക്ക് കടക്കാൻ ഇൻഷാഅല്ലാഹു തആല നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തത്തിലായുള്ള മജ്‌ലിസായി അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു തആല എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശം അല്ലാഹു തആല ഈ സ്വലാത്തിൻ്റെ മജ്‌ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഉപ്പയുടെയും ഉപ്പ മുതൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള സർവാജിദാദികളും ഉപ്പായുടെ മഷായിഖുമാരുടെ സഹത്തിനൊക്കെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല എല്ലാത്തിനും പരിഹാര മാർഗം കാണിച്ചു തരുമാറാകട്ടെ. അല്ലാഹു തആല നമ്മളൊക്കെ ആക്കിബത്ത് അല്ലാഹു തആല നന്നാക്കി തരുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു പൊരുത്തപ്പെടുന്ന മുത്തഖീങ്ങളും സ്വാലിഹീങ്ങളും ആരിഫീങ്ങളും ദാക്കിരീങ്ങളും മുഖ്ലിസീങ്ങളും മുഫക്കീങ്ങളൊക്കെ അല്ലാഹു തആല പിടിച്ചു തരുമാറാകട്ടെ. بسم الله الرحمن الرحيم إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد
وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم
وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم. وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم. وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم. وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم. وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم. وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم. وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم. وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم. وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم. وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم. وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم. وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب خواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك وصل على جميع الأنبياء والمرسلين والملائكة المقربين وجميع عباد الله الصالحين والحمد لله رب العالمين. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ പ്രത്യേകം ദുആക്കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. പലവരും അടുത്തടുത്തായി നമ്മളെ കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നും നമ്മളെ സ്നേഹിച്ച പ്രവർത്തകന്മാരിൽ നിന്നും പലവരും അടുത്തായി മരണപ്പെട്ടവരുണ്ട്. അള്ളാഹു തആല അവർക്ക് എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മളെ ജിദ്ദയുടെ അങ്ങേയറ്റം മദ്ഹറിന് വേണ്ടി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട ജിദ്ദ കമ്മിറ്റി സെക്രട്ടറി മൊയ്തീൻ ഹാജി, അദ്ദേഹത്തിൻ്റെ പിതാവ് കഴിഞ്ഞ 9 ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. അള്ളാഹു തആല അസീന ഹാജി, അള്ളാഹു തആല ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. പിന്നെ പല പിന്നെ അബ്ദുൽ ഖാദർ ഹാജി, നമ്മളെ ഇബ്രാഹിം സയ്യിദി ബഹ്റൈൻ മുപ്പര, അദ്ദേഹത്തിൻ്റെ അളിയൻ കഴിഞ്ഞ പടുത്ത് മരണപ്പെട്ടു. അള്ളാഹു തആല അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. പലവരും അടുത്തടുത്തായി പലവരും മരണപ്പെട്ടവരുണ്ട്. അള്ളാഹു തആല അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ഇൻഷാഅല്ലാഹ് ഈ മജ്ലിസിൽ ഒരുപാട് നമ്മൾ സ്ഥാപനത്തിനെ സ്നേഹിച്ച, ഉപ്പയെ സ്നേഹിച്ച, അങ്ങേയറ്റം സ്നേഹിച്ച പലവരുമുണ്ട്. വിദേശത്തും ഉള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മളെ പ്രവാസികളായ പ്രവർത്തകന്മാർ മൊയ്തീനാജി, അതുപോലെ തന്നെ റസാഖാജി നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഇദ്ദയുടെ പ്രസിഡൻ്റാണ്. സദസ്സിലേക്ക് വന്നിട്ട് ഇവിടെ മൊയ്തീനാജി ഇവിടെ ഉണ്ട് സദസ്സിൽ. റസാഖാജി ഇൻഷാഅല്ലാഹ് സ്റ്റേജിലേക്ക് വന്നിട്ടില്ല, സദസ്സിലുണ്ട്. അള്ളാഹു തആല അവിടെ എല്ലാ ഹലാല ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. തുഹാജി, അതുപോലെ തന്നെ പല ആളുകളും സലീം മാഷാഅല്ലാഹ് റിയാദിൽ നമ്മുടെ എല്ലാ മദ്ഹറിൻ്റെ എന്ത് മീറ്റിംഗ് ഉണ്ടെങ്കിലും അവരെ വീട്ടിലാണ് കൂടാറുള്ളത്. ഇവരൊക്കെ മദ്ഹറിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. അവിടെ ഒരാരും ഒരു റിസീവർമാരാരുമില്ല. ഒരു റിസീവറും ഇല്ലാതെ ഇവരെന്നെ പോയി കഷ്ടപ്പെട്ട് ആളുകളെടുത്തു നിന്ന് കാശുണ്ടാക്കിയിട്ട് ഇവരെന്നെ അയക്കാണ്. അദ്വാജി ആവട്ടെ, സലീമാവട്ടെ, മൊയ്തീനാജി, റസാഖാജി, ഇത്തീഫാജി, ഇവരൊക്കെ ചെയ്യുന്ന പ്രവർത്തനം എന്ന് വെച്ചാൽ ഈ സ്ഥാപനത്തിനെ സ്നേഹിക്കുന്ന ആ നിലക്കാണ്. അവരെപ്പോഴും പറയും റിസീവറെ വെച്ചേരണം, റിസീവറെ വെച്ചേരണം. പക്ഷേ റിസീവർ ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, അവർ പല ആളുകളും പല പ്രവാസികളും ഈ സദസ്സിലുണ്ട്. അവരൊക്കെ ഉപ്പയെ സ്നേഹിച്ച് ഈ സ്ഥാപനത്തിനെ സ്നേഹിച്ച് അവർ തന്നെ പോയി അവരെ ജോലി തിരക്കുകളൊക്കെ മാറ്റിവെച്ച് പല ആളുകളെയും കണ്ട് പിരിപ്പിച്ച് മാസത്തിൽ ഇങ്ങോട്ട് നമുക്ക് അയച്ചു തരാണ്. അള്ളാഹു തആല ദുനിയാവും ആഖിറും വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു തആല എല്ലാ ഹലാല ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ഇൻഷാഅല്ലാഹ് ഉപ്പയുടെ ഉറൂസ് നിങ്ങൾ ആരും മറക്കരുത്. എല്ലാവരുടെയും നാട്ടുകളിലും നാടുകളിലും നിങ്ങളുടെ കുടുംബത്തിലൊക്കെ അതിൻ്റെ പ്രചാരകന്മാരായിട്ട് നിങ്ങൾ മാറണം. ഇൻഷാഅല്ലാഹ് ഉറൂസാകുമ്പോഴേക്ക് നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും നിങ്ങളെല്ലാവരും ഓരോരുത്തരും നിങ്ങൾക്കാകുന്ന നിലക്കുള്ള ഖത്മുകളും യാസീനതുകളും അതുപോലെ തഹ്ലീലുകളും ഇഖ്ലാസ് സൂറത്തുകളും എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് ചൊല്ലിയിട്ട് ഇൻഷാഅല്ലാഹ് അവസാനത്തെ നമ്മൾ 22-ാം തീയതിയോട് നടക്കുന്ന സ്വലാത്തിൻ്റെ മജ്ലിസിൽ ഇൻഷാഅല്ലാഹ് കണക്ക് കൊടുത്ത് നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ, അള്ളാഹു തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. അതുകൊണ്ട് ഉപ്പായുടെ ഉറൂസ് നിങ്ങൾ എല്ലാവരും വിജയിപ്പിക്കുക. കഴിഞ്ഞ ദിവസം ഞാനിങ്ങോട്ട് വരുമ്പോൾ, കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത്, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത്, അപ്പോൾ പല ആളുകളെയും ഉറൂസ് ക്ഷണിക്കാൻ വേണ്ടി ഇങ്ങനെ പോയ സമയത്ത് ഞങ്ങളെ കുടുംബത്തിൽപ്പെട്ട ചില വ്യക്തികളെ ഞാൻ ക്ഷണിക്കാൻ വേണ്ടി കത്ത് കൊടുത്തപ്പോൾ ഒരു അദ്ദേഹം പറയുകയാണ്, ഉപ്പയുള്ള കാലത്ത് ഉപ്പയുടെ കദർ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഞങ്ങളെ കുടുംബക്കാരാണ്, സെയ്തുമർക്കാർന്ന് വിളിക്കാറ് വരെ സെയ്തുമർക്കാണ്. അപ്പോൾ അദ്ദേഹം പരിസരത്ത് ഈ ഭാഗത്തൊരു പരിപാടിക്ക് വന്നപ്പോൾ ഉപ്പയെക്കുറിച്ച് ഒരുപാട് ആളുകൾ ഉപ്പയുടെ കിട്ടിയ ഉപകാരങ്ങളും പലക്കൊണ്ട് കിട്ടിയ ഉപ്പയെക്കൊണ്ട് കിട്ടിയ പല നിലക്കുള്ള പല കറാമത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഉപ്പര് പറയാണ് എന്നോട്, ഞാന്
ഒരുപാട് കേട്ട് പല ആളുകളും എന്നോട് പറഞ്ഞു. അപ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കിയത് അത് നമ്മളെ ചെയ്തുമുറക്കല്ലേ, നമ്മളെ കുടുംബക്കാരനല്ലേ, അതിപ്പോ എത്ര ആയാലും അത്ര വലിയൊരു കാര്യമായി എടുത്തില്ല. അങ്ങനെ ഏതായാലും ഈ പരിസരത്ത് വന്നപ്പോൾ ഒന്ന് സിയാറത്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കി ഇവിടെ സിയാറത്തിന് വേണ്ടി വന്നു. സിയാറത്തിന് വന്ന് വണ്ടി നിർത്തിയപ്പോൾ പെട്ടെന്ന് വണ്ടി പോയിട്ട് പുറത്തേക്ക് കോമ്പൗണ്ടിന്റെ പുറത്തേക്ക് ചാടി, മുക്കാൽ ഭാഗം പുറത്തേക്ക് ചാടിയിട്ട് അവിടെ നിന്നു. അപ്പം മൂപ്പർ മനസ്സിലാക്കി ഇത് ഞാന് എന്റെ കൽവില് മൂപ്പരോട് കിടക്കേണ്ട അളമത്തും ബഹുമാനം ഞാൻ കൊടുത്തില്ല, അതുകൊണ്ട് എനിക്ക് കാണിച്ചു തന്നതാണ് എന്ന് പറയാൻ എന്നോട്. നമ്മളെ സെയ്ദുമർക്കല്ലേ, നമ്മളെപ്പോഴും കാണുന്ന ആളല്ലേ എന്ന് മനസ്സിലാക്കി മൂപ്പരെ കതറും അളമത്തും പലവരും പറഞ്ഞപ്പോ എന്താക്കില്ല, മനസ്സിൽ ആ ബഹുമാനം കണ്ടില്ല. അപ്പം തന്നെ ഇവിടെ എത്തിയപ്പോ തന്നെ വണ്ടി പുറത്തേക്ക് ചാടിയിട്ട് തൂങ്ങി നിന്നു. അദ്ദേഹം ആകെ ടെൻഷനായി. അപ്പം തന്നെ മൂപ്പർ നേരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാന് ബാക്കിൻ്റെ ഡിക്ക് തുറന്ന് ബണ്ടിൻ്റെ ബാക്കിലൂടെ ഡിക്കിലൂടെ പുറത്തിറങ്ങി അങ്ങനെ നേരെ മക്കാമിൽ വന്നിട്ട് മൂപ്പർ പറയാണ്, ഇങ്ങനെ നമ്മളോട് ചെയ്യേണ്ട ആവശ്യം ചേരി. മൂപ്പർ പറയാണ്, ഞാനിങ്ങനൊക്കെ ഇത്ര വലിയ കദർ ഞാൻ മനസ്സിലാക്കിയിട്ട് ചേരി, ഇങ്ങനെ ഒരിക്കലും എന്നോട് ചെയ്യേണ്ട ആവശ്യം ചേരി. മലയാളത്ത് പച്ച മലയാളത്ത് മൂപ്പർ പറഞ്ഞ വാക്കാണ്. ഞാൻ പലവരും പറഞ്ഞപ്പോൾ ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തിട്ടില്ല, അതുകൊണ്ട് ഒരിക്കലും എന്നോട് ഈ നിലക്ക് ഒരു ക്രൂരത ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഇനി ഇതിനെന്തെങ്കിലും പരിഹാരം ഇവിടുന്ന് കാണിച്ചു തരണം, അല്ലാതെ ഞാൻ ഇവിടുന്ന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ക്രെയിനിന് വേണ്ടി വിളിച്ചു. ക്രെയിന് വന്ന് എടുക്കുകയാണെങ്കിൽ ആ വണ്ടിക്ക് എന്തെങ്കിലും കാര്യമായ പരിക്കുണ്ടാവും, അല്ല ചങ്ങലിട്ടിട്ട് പൊന്തിച്ച് മോൾക്ക് കയറ്റണമല്ലോ, ആ നിലക്ക് എന്തായാലും ഒരു കാര്യമായ വണ്ടിക്ക് എന്തെങ്കിലും പരിക്കുണ്ടാവും. ഏതായാലും സിയാറത്ത് ചെയ്യാം. അങ്ങനെ ആരോ കണ്ടപ്പോൾ കൂട്ടിക്കൊണ്ട് തങ്ങൾ കുടുംബക്കാരൻ നിലക്ക് റൂമിലിരുത്തി ഭക്ഷണം കൊടുത്ത് മറ്റേ ചായ ഒക്കെ കൊടുത്ത് അലഹമ്മദില്ല ചായ കുടിച്ച് ഇറങ്ങി വരുമ്പോൾ തന്നെ ആ വണ്ടി എങ്ങനെ അറിയില്ല, വണ്ടി ക്രെയിനൊന്നും ഇല്ലാതെ ആരോ ഒരു ഐഡിയ ഉപയോഗിച്ച് എന്താ പറഞ്ഞു മൂപ്പർ. ഏതായാലും ഞാൻ റൂമൊന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ വണ്ടി റോട്ടുമിലേക്ക് എത്തിയിട്ടുണ്ട്. വണ്ടി ഒരു കോറില്ലാതെ വണ്ടി കാണിച്ചു, ഒരു കുഴപ്പമില്ല, വണ്ടിക്ക് ഒരു കേടുപാടും സംഭവിക്കാതെ വണ്ടി എന്തായിട്ടുണ്ട് റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ അപ്പം തന്നെ പോയി പറഞ്ഞു, ഇനി ഒരിക്കലും നമ്മളോട് ഇങ്ങനെ കളിക്കരുത്, ഞാൻ ഏതായാലും എനിക്ക് പാഠം തന്നല്ലോ. എന്നോട് മൂപ്പർ പറയാണ്, ഉപ്പ ചെറിയ ആളെന്നല്ല, ശരിക്ക് ഉപ്പാന്റെ പാതയിൽ തന്നെ നിങ്ങൾ വരണമെന്നും പറഞ്ഞിട്ട് എന്നെ ഉപദേശിച്ചതാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ നിലക്ക് ഒരുപാട് ആളുകൾ ഉപ്പായെ കൊണ്ട് കിട്ടിയ ഉപകാരങ്ങൾ, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഉപ്പയെ സ്നേഹിക്കുക, ഉപ്പാക്ക് വേണ്ടിയിട്ട് നിങ്ങളെ കൊണ്ടാകുന്നത് ചെയ്യുക. എത്ര തഹലീലുകളോ എന്തൊക്കെ ചെല്ലാൻ പറ്റുമോ ആഖിറത്തിലേക്ക് വേണ്ടി, ഉപ്പാന്റെ ഖബറിലേക്ക് വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. അതിലൂടെ നമുക്ക് ഒരുപാട് ഉപ്പായുടെ മദതും നെല്ലും നമുക്ക് കിട്ടണം. പല ആളുകളും പല അടുത്തടുത്തായി പല ആളുകളും വന്നിട്ട് പല വിഷമങ്ങളും മാറിയത്, പല രോഗങ്ങളും മാറിയത്, കുട്ടികളില്ലാത്തൊരു കുട്ടികളുണ്ടായത് ഒക്കെ പറയാണ്. ഇന്നും പലവരും വന്ന് പ്രത്യേകം നേർച്ചകളും സംഭാവനകളും തരുമ്പോൾ പല ആളുകളും പറഞ്ഞത് ഇന്നൊരു സൗദിയിൽ നിന്നൊരു സഹോദരൻ വിളിച്ചു, കഴിഞ്ഞ സ്വലാത്തിന് ഇവിടെ വന്നായിരുന്നു, അദ്ദേഹത്തിൻ്റെ കമ്പിൽ നിന്ന് ഒരുപാട് ആളുകളെ പിരിച്ചു വിട്ടിരിക്കുകയാണ്. അദ്ദേഹം ആ ഒരൊറ്റ വിഷമം കൊണ്ട് ഈ സ്വലാത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് കൊണ്ടോട്ടിൽ നിന്ന് വന്നതാണ് കഴിഞ്ഞ സ്വലാത്തിന്. എനിക്കെന്തായാലും ഈ സ്വലാത്ത് കഴിഞ്ഞ് ഞാൻ സൗദിയിലേക്ക് പോകുമ്പോൾ എന്നെ തിരിച്ച് പിരിച്ചുവിടരുത്, എനിക്ക് ആ കമ്പനിയിൽ തന്നെ ജോലി കിട്ടണമെന്ന് ഉദ്ദേശിച്ച് ഈ സ്വലാത്തിന് കൂടി ഇന്ന് ആ സഹോദരൻ വിളിക്കുകയാണ്. അൽഹംദുലില്ലാ എൻ്റെ കൂട്ടത്തിലുള്ള പല ആളുകളെയും പിരിച്ചുവിട്ട് എനിക്ക് ആ കമ്പനിയിൽ തന്നെ സ്ഥിരമായി ജോലി കിട്ടിയിട്ടുണ്ട്, ഇനി സ്ഥിരമായി തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടി പ്രത്യേകം തങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് പ്രത്യേകം വിളിച്ചിട്ടുണ്ട്. ഇൻഷാഅല്ലാഹ് സ്വലാത്തിലേക്ക് നേർച്ച നൽകിയിട്ടുണ്ട്, ഇനിയും ഇൻഷാഅല്ലാഹ് അടുത്ത സ്വലാത്തിലേക്ക് ഞാൻ നേർച്ച തരാമെന്ന് പറഞ്ഞ് ഏറ്റിട്ടുണ്ട്. അള്ളാഹു തആലയോടൊക്കെ ജോലി സ്ഥിരമാക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും അള്ളാഹു പരിപൂർണ്ണ പരിഹാരം മാർഗം കാണിച്ചു കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും ആ ഉറൂസിനെ വിജയിപ്പിക്കുക, നിങ്ങളാണ് ഏറ്റെടുക്കേണ്ടത്, എല്ലാം ഉപ്പ കാണുന്നുണ്ട് അറിയുന്നുണ്ട് എന്നുള്ള ബോധത്തോടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാഅല്ലാഹ് വരുന്ന 3-ാം തീയതി ഞാൻ ഹജ്ജിന് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഹജ്ജിന് പോകാൻ വേണ്ടി ടിക്കറ്റൊക്കെ എടുത്ത് ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് ഉപ്പ എന്നോട് പറഞ്ഞു, മോനെ മോൻ പോയാൽ എനിക്ക് ആരാണ്ടാവും, ഞാൻ ഒറ്റക്കാവില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഉപ്പ ഹജ്ജ് ചെയ്തതിനേക്കാളും വലിയ കൂലി കിട്ടും ഉപ്പനെ നോക്കിയത്, അതുകൊണ്ട് ഞാൻ പോണില്ല. ഉപ്പ നേരത്തെ മരണത്തിൻ്റെ ഡേറ്റ് കണ്ടതുകൊണ്ടായിരിക്കാം എന്നോട് ആ സമയത്ത് ഹജ്ജിന് പോകണ്ട എന്ന് പറഞ്ഞത്. ഇൻഷാഅല്ലാഹ് ഈ വർഷം പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മഖ്ബൂലും മബ്റൂമായ ഹജ്ജ് ഉംറകൾ ചെയ്യാനും നമ്മൾക്കും ഈ വർഷം പല ആളുകളും ഹജ്ജിന് പുറപ്പെട്ടിട്ടുണ്ട്. ഇൻഷാഅല്ലാഹ് ബഹുമാനപ്പെട്ട നമ്മുടെ സ്ഥാപനത്തിന് എല്ലാമായ ബഹുമാനപ്പെട്ട ഹദ്റമാനാച്ചി പേര് കിട്ടുന്നത്.
അബ്ദുറഹ്മാനാജി സ്ഥാപനത്തിലെ എല്ലാ അഞ്ച് വ്യക്തി നിസ്കാരത്തിന് പള്ളിയിലുണ്ടാണ്, തൊട്ടടുത്ത ആളാണ്. പേര് ഓർമ്മ വരാത്ത ഹജ്ജിന് പോകുന്നുണ്ട്. അള്ളാഹു തആല മക്ബൂലും മബ്റൂമായ ഹജ്ജ് ഉംറകൾ ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആരൊക്കെ പോകാൻ ഉദ്ദേശിച്ചവരൊക്കെ അള്ളാഹു തആല മക്ബൂലും മബ്റൂമായ ഹജ്ജ് ഉംറകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നല്ല റാഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി തിരിച്ച് അള്ളാഹു തആല എത്തിക്കുമാറാകട്ടെ. പോവാത്ത എല്ലാവർക്കും അള്ളാഹു തആല അടുത്തടുത്തായി പെട്ടെന്ന് പോകാനുള്ള തൗഫീഖും വൈകളും അള്ളാഹു തുറന്നു കൊടുക്കുമാറാകട്ടെ. ഇൻഷാഅല്ലാഹ് ദുആ ചെയ്യാം. അൽഫാത്തിഹ. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. കുറച്ച് മുമ്പോട്ട് കയറിയിരുന്നാൽ ബാക്കിൽ കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. കയ്യിൽ നിന്ന് പരമാവധി എടുത്തിരുന്നിട്ട് ഇൻഷാല്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ حمدا يوافي نعمه ويكافئ مزيدا يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك انت كما اثنيت على نفسك فلك الحمد ولك الشكر اطهر الله اللهم صل وسلم على رسولك سيدنا محمد وعلى ال سيدنا مولانا محمد اللهم انزل المقعد المقرب عندك يوم القيامه اللهم اوصل وبلغ مثل ثواب ما قرئناه من القران العظيم وما صليناه وما سلمناه وما مدحناه هذه هديه منا الى حضره حبيبنا وشفيعنا ومصطفانا ومنجينا واخذ ايدينا وقره اعيننا سيدنا محمد صلى الله عليه وسلم وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين وإلى حضرات البدريين والأحديين والخندقيين والطبوقيين والحنينين وإلى حضرات سائر الصحابة كلهم أجمعين وإلى حضرات قطب الأقطاب الشيخ محي الدين عبد القادر الجيلاني قدس الله سره الأزيز وإلى حضرة سلطان العارفين السيد أحمد الكبير الرفاعي قدس الله سره الأزيز وإلى حضرة تاج العاشقين السيد أحمد البدوي قدس الله سره الأزيز وإلى حضرة الشيخ إبراهيم الدسوقي قدس الله سره الأزيز وإلى حضرة الشيخ أبو الحسن الشاذلي قدس الله سره الأزيز وإلى حضرة إمامنا إمام الأئمة محمد بن إدريس الشافعي قدس الله سره الأزيز وإلى حضرة إمامنا إمام البوسوري قدس الله سره الأزيز وإلى حضرة ابن عطاء الله السكندري قدس الله سره الأزيز وإلى حضرة سيدنا أبي العباس البرصي قدس الله سره الأزيز وإلى حضرة سيدنا ياقوت الأرش قدس الله سره الأزيز وإلى حضرة سيدنا نفيسة المصرية رضي الله عنها
وإلى حضرة جدي السيد جدنا السيد جلال الدين البخاري قدس الله سره الأزيز، وإلى حضرة جدنا السيد إسماعيل البخاري قدس الله سره الأزيز، وإلى حضرة جدنا السيد محمد البخاري قدس الله سره الأزيز، وإلى حضرة جدنا السيد مولى البخاري قدس الله سره الأزيز، وإلى حضرة جدنا السيد بافقر الدين بخاري قدس الله سره الأزيز، وإلى حضرة جدنا السيد أحمد البخاري قدس الله سره الأزيز، وإلى حضرة جدنا تاج العلماء سيد عبد الرحمن البخاري قدس الله سره الأزيز، وإلى حضرة سائر سادات البخاري القاضمين، وإلى حضرة الشيخ نور الدين الحمداني قدس الله سره الأزيز، وإلى حضرة السيد علوي المنفرمي قدس الله سره الأزيز، وإلى حضرة باهس جمل الليل قدس الله سره الأزيز، وإلى حضرة السيد الشريف المدني قدس الله سره الأزيز، وإلى حضرة سيما أبو بكر البدوري قدس الله سره الأزيز، وإلى حضرة نور العلماء أم عبد القادر القادري قدس الله سره الأزيز، وإلى حضرة سيدي وشيخي ومرشدي وأبي السيد محمد عمر الفاروق البخاري قدس الله سره الأزيز، وإلى حضرة من دفن في جنة البقيع وفي جنة المحلى وفي بشار وفي أرواد وفي أجمير، وإلى حضرة من دفن في هذه القرية وفي هذه البلدة وسائر جميع المؤمنين والمؤمنات وسائر أهل الخير كلهم أجمعين، اللهم بلغ منا إليهم أفضل السلام والتحية واجعلهم روحا وريحانا من عندك يا رب العالمين، اللهم إنا نسألك بحقهم وبجائهم أن تغفر ذنوبنا وتشفي أمراضنا وتحسن أخلاقنا وتوسي أرزاقنا وتقضي هوائجنا يا أرحم الراحمين، اللهم اجعل في كل أمورنا فرجا ومخرجا من حيث لا نحتسب، عليك توكلنا وإليك أنبنا وإليك المصير، أرحم الرحمن يا الله غفور غفار ما يا الله، ربي ഞങ്ങള് സാധുക്കളാണ് ربي ദോഷികളാണ് റബ്ബേ, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞങ്ങളെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് റഹ്മാനെ. അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ, ഞങ്ങൾ എത്ര പാപികളാണെങ്കിലും റബ്ബേ ഞങ്ങളിരിക്കുന്ന മജ്ലിസ് അല്ലാ പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലിയ മജ്ലിസിലാണല്ലോ അല്ലാ, അവിടുത്തെ മധു പറഞ്ഞ മജ്ലിസിലാണല്ലോ അല്ലാ. അല്ലാ യാ അല്ലാ, ഞങ്ങളെല്ലാവരും ഇത്തികാഫിന്റെ നിയ്യത്ത് വെച്ച് നിന്റെ പള്ളിയിലാണല്ലോ റഹ്മാനെ ഞങ്ങൾ ഒരുമിച്ച് കൂടിയത്. അല്ലാ ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാ ഞങ്ങളെ സർവ പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ, നീ മാഫ് നൽകണേ റഹ്മാനെ, അല്ലാ നീ മാഫ് നൽകണേ റഹ്മാനെ. അല്ലാ ഞങ്ങളെ കൽബാഗ തെറ്റുകുറ്റങ്ങൾ ചെയ്ത് കറുത്തു പോയിട്ടുണ്ട് റഹ്മാനെ, നീ ശുദ്ധീകരിക്കണേ റഹ്മാനെ, നീ ശുദ്ധീകരിക്കണേ റഹ്മാനെ. അല്ലാ നിന്റെ ഖുർആനിൽ നീ വിശേഷിപ്പിച്ച യൗമലാ യൗഫൗ മാലും വലാ ബനൂൻ ഇല്ലാ മന്നതല്ലാഹ ബിഖൽബിൻ സലീം എന്ന് പറഞ്ഞു, സലീമായ കൽബ് ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ, സലീമായ കൽബ് നീ നൽകണേ റഹ്മാനെ. അല്ലാ തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോകുന്ന സാഹചര്യങ്ങളെത്തൊണ്ട് അല്ലാ ഞങ്ങളെല്ലാവരും നീ കാക്കണേ റഹ്മാനെ, ഞങ്ങളെ സ്നേഹിച്ച സഹായിച്ച ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച സഹായിച്ച റബ്ബേ ഞങ്ങളെ സ്ഥാപനത്തിന്റെ പ്രവർത്തകന്മാർ അല്ലാ ഞങ്ങളെ സന്താന പരമ്പര ഖിയാമത്ത് നാൾ വരെ നീ കാക്കണേ റഹ്മാനെ, അല്ലാ നീ കാക്കണേ റഹ്മാനെ, അല്ലാ നീ കാക്കണേ റഹ്മാനെ. യാ അല്ലാ ഞങ്ങളെ കൂട്ടത്തിൽ അമീൻ പറയുന്നവരുടെ കൂട്ടത്തിൽ അല്ലാ, ഈ സ്വലാത്ത് തുടങ്ങിയത് മുതൽ ഇന്ന് വരെ ഈ സ്വലാത്തിന്റെ മജ്ലിസിൽ മടങ്ങാതെ വരുന്നവരുടെ കൂട്ടത്തിൽ അല്ലാ
പല നിലക്കുള്ള ഉദ്ദേശങ്ങളുള്ളവരുണ്ട് റഹ്മാനെ, റബ്ബെ നേർച്ചകൾ തന്നവരുടെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. അല്ലാഹ് ഞങ്ങളെ സ്നേഹിച്ച സ്ഥാപനങ്ങൾക്ക് സ്ഥിരമായി റബ്ബെ സഹായിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. എന്ത് ഉദ്ദേശങ്ങളാണെങ്കിലും എല്ലാം അറിയുന്ന അല്ലാമുൽ ഗുയൂബായ അല്ലാഹ് നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. അല്ലാഹ് ഉപ്പയുടെ ബറക്കത്ത് കൊണ്ട് നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. അല്ലാഹ് ഉപ്പ മുതൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള 38 അജ്ദാദീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഉപ്പയുടെ മശായിഖുമാരുടെ സാധീത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. എല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. യാ അല്ലാഹ് ഒരുപാട് രോഗികളുണ്ട് അല്ലാഹ്, ഈ മജ്ലിസിലുണ്ട് അല്ലാഹ്, റബ്ബേ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. റബ്ബേ ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട് അല്ലാഹ്, കിഡ്നി രോഗികളുണ്ട് അല്ലാഹ്, ഹാർട്ട് രോഗികളുണ്ട് അല്ലാഹ്, പ്രഷർ ഷുഗർ രോഗികളുണ്ട് അല്ലാഹ്, കൈകാല് കടച്ചില് വേദനയുള്ളവരുണ്ട് അല്ലാഹ്, കണ്ണിന് കാഴ്ചയില്ലാത്തവരുണ്ട് അല്ലാഹ്, പല നിലക്കുള്ള രോഗികളുണ്ട് അല്ലാഹ്. യാ ഷാഫി യാ അല്ലാഹ്, യാ ഷാഫി യാ അല്ലാഹ്, നിനക്ക് ശിഫയാക്കാൻ കഴിയുമല്ല അല്ലാഹ്, നീ പരിപൂർണ ശിഫ നീ നൽകണേ റഹ്മാനെ. എത്രയും പെട്ടെന്ന് നീ ശിഫ നീ നൽകണേ റഹ്മാനെ. അല്ലാഹ് ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നീ ശിഫ നൽകണേ റഹ്മാനെ, നീ ശിഫ നൽകണേ റഹ്മാനെ. യാ അല്ലാഹ് ഒരുപാട് കടങ്ങളുള്ളവരുണ്ട് അല്ലാഹ്. യാ അല്ലാഹ്, യാ അല്ലാഹ്, നിന്റെ ഖജന വിശാലമാണല്ലോ അല്ലാഹ്. റബ്ബേ കടങ്ങൾ വീട്ടാനുള്ള വൈകൾ നീ എളുപ്പമാക്കണേ റഹ്മാനെ. എത്രയും പെട്ടെന്ന് നീ എളുപ്പമാക്കണേ റഹ്മാനെ. അല്ലാഹ് ഞങ്ങൾ മരിച്ചു ഞങ്ങളെ മയ്യത്ത് മുമ്പിൽ വെച്ച് ഞങ്ങളെ കടങ്ങൾ മറ്റുള്ളവരിലേക്ക് ഏൽപ്പിക്കുന്ന അവസ്ഥ ഞങ്ങൾ ആർക്കും നീ എത്തിക്കല്ല അല്ലാഹ്. നീ കാക്കണേ റഹ്മാനെ, ഞങ്ങളെ മരണത്തിന് മുമ്പ് എല്ലാ നിലക്കുള്ള കടങ്ങളും എത്രയും പെട്ടെന്ന് നീ പൂട്ടാനുള്ള വൈകൾ നീ തുറന്നു നൽകണേ റഹ്മാനെ, നീ തുറന്നു നൽകണേ റഹ്മാനെ. യാ അല്ലാഹ്, യാ അല്ലാഹ്, വീടില്ലാത്തവരുണ്ട് അല്ലാഹ്, സ്ഥലങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹ്. റബ്ബേ ബറക്കത്തുള്ള വീടും സ്ഥലവും നീ നൽകണേ റഹ്മാനെ. വീടിന്റെ പണി നടക്കുന്നവരുണ്ട് അല്ലാഹ്, എത്രയും പെട്ടെന്ന് നീ പൂർത്തീകരിക്കണേ റഹ്മാനെ, നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. യാ അല്ലാഹ്, കല്യാണ പ്രായമെത്തിയ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട് അല്ലാഹ്. അല്ലാഹ് നല്ല ലായിക്കായ അണകളെ നീ എളുപ്പമാക്കണേ റഹ്മാനെ. അല്ലാഹ് നീ എളുപ്പമാക്കണേ റഹ്മാനെ. അല്ലാഹ് അടുത്തടുത്തായി കല്യാണം ഉറപ്പിച്ചു വെച്ചവരുണ്ട് റഹ്മാനെ. നല്ല റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി നീ കഴിച്ചു കൂട്ടാനുള്ള എല്ലാ വൈകളും നീ തുറക്കണേ റഹ്മാനെ. നല്ല സന്തോഷമുള്ള കുടുംബജീവിതം അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ റഹ്മാനെ, നീ നൽകണേ റഹ്മാനെ. അല്ലാഹ് കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ലാത്തവരുണ്ട് അല്ലാഹ്. അല്ലാഹ്, യാ അല്ലാഹ്, ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് എത്രയും പെട്ടെന്ന് സ്വാലിഹികളായ മക്കളെ നീ നൽകണേ റഹ്മാനെ, നീ നൽകണേ റഹ്മാനെ. അല്ലാഹ് ഗർഭിണികളുണ്ട് അല്ലാഹ്, സുഖപ്രസവം നീ നൽകണേ അല്ലാഹ്, സുഖപ്രസവം നീ നൽകണേ റഹ്മാനെ. സിസേറിയനാക്കല്ല അല്ലാഹ്, നീ കാക്കണേ റഹ്മാനെ. അല്ലാഹ്, നീ ഞങ്ങൾക്ക് കനിഞ്ഞേകിയ ഞങ്ങളെ മക്കളെ നീ നന്നാക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഇസ്സത്തിലാക്കണേ റഹ്മാനെ. അല്ലാഹ്, ഞങ്ങളെ ഭാര്യ മക്കളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നീ വഷളാക്കി കളയല്ല അല്ലാഹ്, നീ കാക്കണേ അല്ലാഹ്. അല്ലാഹ്, നീ തെരഞ്ഞെടുത്ത നിന്റെ ദീനിന്റെ ഖാദിമീങ്ങളായ മക്കളാക്കണേ അല്ലാഹ്. അല്ലാഹ്, നല്ല അനുസരണയുള്ള മക്കളാക്കണേ അല്ലാഹ്, നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുള്ള മക്കളാക്കണേ അല്ലാഹ്, പഠനത്തിൽ താല്പര്യമുള്ള മക്കളാക്കണേ അല്ലാഹ്. റബ്ബേ, എവിടെയും നീ പരാജയപ്പെടുത്തല്ല അല്ലാഹ്. റബ്ബേ, പലവരും പരീക്ഷകൾ എഴുതി കാത്തിരിക്കുന്നവരുണ്ട് റഹ്മാനെ. അല്ലാഹ്, വിജയം നീ നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മക്കളെ എല്ലാവരെയും എല്ലാ പരീക്ഷകളും നീ വിജയിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹ്, ഞങ്ങളെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെ നീ വിജയിപ്പിക്കണേ അല്ലാഹ്. ഉന്നത സ്ഥാനത്ത് നീ എത്തിക്കണേ റഹ്മാനെ, നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹ്, നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹ്, കേസിൽ കുടുങ്ങിയവരുണ്ട് അല്ലാഹ്, ജയിലിൽ കുടുങ്ങിയവരുണ്ട് അല്ലാഹ്, സലാമത്താക്കണേ റഹ്മാനെ. അല്ലാഹ്, സലാമത്താക്കണേ റഹ്മാനെ. റബ്ബേ, പലവതും വിൽക്കാൻ വേണ്ടി ഉദ്ദേശിച്ചവരുണ്ട് റഹ്മാനെ. അല്ലാഹ്, നല്ല വിലക്ക് നീ വിറ്റു പോകാനുള്ള വൈകൽ നീ എളുപ്പമാക്കണേ അല്ലാഹ്, നീ എളുപ്പമാക്കണേ റഹ്മാനെ. അല്ലാഹ്, ജോലിയില്ലാത്തവരുണ്ട് അല്ലാഹ്, ബർക്കത്തുള്ള ജോലി നീ എളുപ്പമാക്കണേ അല്ലാഹ്. റബ്ബെ, വിദേശത്ത് പോകാൻ ഉദ്ദേശിച്ചവരുണ്ട് റഹ്മാനെ. അല്ലാഹ്, റബ്ബെ, യാത്ര നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. റബ്ബെ, ഞങ്ങളെ സ്ഥാപനത്തിന് വേണ്ടി അങ്ങേയറ്റം പ്രവർത്തിക്കുന്ന ഒരുപാട് പ്രവർത്തകന്മാർ, റബ്ബെ, പ്രവാസികളായ ഒരുപാട് പ്രവർത്തകന്മാർ ഈ മജ്ലിസിലുണ്ട് റഹ്മാനെ. പല വിദേശ നാടുകളിലുണ്ട് റഹ്മാനെ. അവിടെ
റബ്ബേ, അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും നീ പരിഹാര മാർഗം നീ കാണിച്ചു കൊടുക്കണേ റഹ്മാനെ, നീ കാണിച്ചു കൊടുക്കണേ റഹ്മാനെ. റബ്ബേ, ഒരു ബുദ്ധിമുട്ടിലോ ഒരു വിഷമത്തിലോ വേജാറിലോ നബ്ബേ ഞങ്ങളെ അവരെ നീ ആക്കല്ല റഹ്മാനെ. അല്ലാ, നീ കാക്കണേ റഹ്മാനെ, നീ കാക്കണേ റഹ്മാനെ, നിന്റെ കാവൽ നീ നൽകണേ റഹ്മാനെ. റബ്ബേ, ഉപ്പയുടെ ഉറൂസ് അടുത്തിരിക്കുന്ന റഹ്മാനെ, അതിനു വേണ്ടി ഒരുപാട് ആടുകൾ നൽകിയവർ റബ്ബേ, അരികൾ നൽകിയവർ, അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാർ റബ്ബേ, അതിനു വേണ്ടി കഷ്ടപ്പെടുന്ന ആരൊക്കെയുണ്ടോ റബ്ബേ, എല്ലാവരുടെയും എല്ലാ ഹലാല ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിക്കണേ അല്ലാ. റബ്ബേ, ഉപ്പയുടെ മദതും നില്ലും ഞങ്ങളെ ജീവിതത്തിലൂടെ നീളം നീ നിലനിർത്തണേ റഹ്മാനെ. അല്ലാ, നീ നിലനിർത്തണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ വീറൂസ് നീ വിജയിപ്പിക്കണേ റഹ്മാനെ, എല്ലാ അർത്ഥത്തിലും നീ വിജയിപ്പിക്കണേ റഹ്മാനെ. റബ്ബേ, ഹജ്ജിന് പോവാൻ ഉദ്ദേശിച്ച പല ആളുകളും ഈ മജ്‌ലിസിലുണ്ട് റഹ്മാനെ, പലവരും അടുത്തടുത്തായി പോയി റഹ്മാനെ. റബ്ബേ, അവരുടെയും ഞങ്ങളെല്ലാവരുടെയും യാത്ര നീ സന്തോഷത്തിലാക്കണേ അല്ലാ, ബർക്കത്തുള്ള യാത്രയാക്കണേ അല്ലാ. റബ്ബേ, മക്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. റബ്ബേ, ചെയ്യാത്ത എല്ലാവർക്കും എത്രയും പെട്ടെന്ന് അല്ലാ ചെയ്യാനുള്ള വൈകൽ നീ എളുപ്പമാക്കണേ റഹ്മാനെ, നീ എളുപ്പമാക്കണേ അല്ലാ. അല്ലാ, നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചാരത്ത് പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്നൊരുപാട് സലാത്തുകളും സലാമുകളും ചെല്ലാം. ഞങ്ങൾക്കെല്ലാവർക്കും ഈ തൗഫീഖ് നൽകണേ റഹ്മാൻ. ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടി എല്ലാവർക്കും മരണത്തിന് മുമ്പ് എത്രയും പെട്ടെന്ന് ഈ തൗഫീഖ് നൽകണേ റഹ്മാൻ. അല്ലാഹുവിന്റെ ഹബീബ് പുഞ്ചിരിച്ച് സലാം എടുക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീപ്പെടുത്തണേ റഹ്മാൻ. ഞങ്ങളെ സന്താന പരമ്പര നീപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ സ്നേഹിച്ച് സഹായിച്ച, ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച് സഹായിച്ച് മുഴുവൻ ആളുകളെയും നീപ്പെടുത്തണേ റഹ്മാനെ. അല്ലാ, നീപ്പെടുത്തണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളെല്ലാവരെയും നിന്റെ ഹബീബിന്റെ മുഹിബ്ബീകൾ, അവിടുത്തെ ഖാദിമീങ്ങളിൽ, അവിടുത്തെ ആശിഖീങ്ങളിൽ നീപ്പെടുത്തണേ റഹ്മാനെ. അല്ലാ, നീപ്പെടുത്തണേ റഹ്മാനെ. അല്ലാ, നീപ്പെടുത്തണേ റഹ്മാനെ. അല്ലാ, നിന്റെയും നിന്റെ ഹബീബിന്റെ തിരുനോട്ടമില്ലാത്തൊരു സെക്കൻഡ് പോലും ഞങ്ങളെ ജീവിതത്തിൽ നീ കഴിച്ചു കൂട്ടല്ല റഹ്മാനെ. അല്ലാ, നീ കഴിച്ചു കൂട്ടല്ല റഹ്മാനെ. അല്ലാ, നിന്റെയും നിന്റെ ഹബീബിന്റെ തിരുനോട്ടമുള്ളവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ പെടുത്തണേ റഹ്മാനെ, നീ പെടുത്തണേ റഹ്മാനെ, നീ പെടുത്തണേ റഹ്മാനെ. റബ്ബെ, ഞങ്ങളെ ബിൽഡിങ്ങുകളുടെ പണികൾ എത്രയും പെട്ടെന്ന് നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. അല്ലാ, നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. റബ്ബെ, ഞങ്ങൾക്ക് പല പദ്ധതികളുണ്ട് റഹ്മാൻ, എല്ലാം നീ വിജയിപ്പിക്കണേ റഹ്മാനെ, നീ വിജയിപ്പിക്കണേ റഹ്മാനെ. അബ്ബേ, ഞങ്ങൾ എവിടെ കൈവച്ചാലും എല്ലായിടത്തും നീ വിജയം നൽകണേ റഹ്മാനെ. പരാജയപ്പെട്ടു പോകുന്ന സർവ സാഹചര്യങ്ങളെ തൊട്ടും അല്ലാ ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. അല്ലാ, നീ കാക്കണേ റഹ്മാനെ. അല്ലാ, നിന്റെ അടുക്കൽ ഖൈറായത് മാത്രം ഞങ്ങളെ കൽബിൽ നീ ഇട്ടുകൊണ്ട് റഹ്മാൻ. നിന്റെ അടുക്കൽ ഖൈറില്ലാത്തൊരു വിഷയത്തിലേക്കും ഞങ്ങളെ കൽബിനെ നീ തിരിക്കല്ല അല്ലാ. നീ കാക്കണേ റഹ്മാനെ. അല്ലാ, നീ കാക്കണേ റഹ്മാനെ. അല്ലാ, നീ പൊരുത്തപ്പെടുന്ന മുത്തഖീങ്ങളിലും സ്വാലിഹീങ്ങളിലും ആരിഫീങ്ങളിലും ദാക്കിരീങ്ങളിലും മുഖ്ലിസീങ്ങളിലും മുവഫഖീങ്ങളിലും അല്ലാ ഞങ്ങളെല്ലാവരെയും നീപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ സന്താന പരമ്പര നീപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ സ്നേഹിച്ച സഹായിച്ച, ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച സഹായിച്ച, സ്വദേശത്തും വിദേശത്തുമുള്ള എല്ലാവരെയും നീപ്പെടുത്തണേ റഹ്മാനെ. അല്ലാ, നീപ്പെടുത്തണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ഞങ്ങളുടെ പ്രവർത്തകന്മാരിൽ നിന്ന്, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പലവരും അടുത്തടുത്തായി മരണപ്പെട്ടു റഹ്മാനെ. അല്ലാ, ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ചവരുടെ കൂട്ടത്തിൽ റബ്ബെ, അവരുടെ കുടുംബത്തിൽ നിന്ന് വാപ്പമാരിൽ നിന്നും മളിയന്മാരിൽ നിന്നും റബ്ബെ, ജ്യേഷ്ഠ അനിയന്മാരുടെ കൂട്ടത്തിൽ റബ്ബെ, പലവരും അടുത്തടുത്തായി മരണപ്പെട്ട് കബറുകളിലാണ് റഹ്മാനെ. യാ അല്ലാ, പ്രിയപ്പെട്ട് പ്രത്യേകിച്ച് ഞങ്ങളുടെ എല്ലാമെല്ലാമായ ഞങ്ങളെ ശൈഖുന എൻ്റെ പ്രിയപ്പെട്ട പിതാവ്, അല്ലാ എല്ലാവർക്കും നീ ദർജ നീ കൊടുക്കണേ റഹ്മാനെ. മഗ്ഫിറത്ത് നീ നൽകണേ റഹ്മാനെ, മഗ്ഫിറത്ത് നീ നൽകണേ റഹ്മാനെ. റബ്ബേ, റബ്ബേ, ഞങ്ങളെ എല്ലാവരെയും നരകം തൊടാതെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ നീ കടത്തണേ അല്ലാ, സ്വർഗത്തിൽ നീ കടത്തണേ അല്ലാ. നിന്റെ ലിഖാഅ് കാണാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാ, ഞങ്ങൾക്ക് കാക്ക് പേടിയുള്ളത് റബ്ബേ, ഞങ്ങളെ ഈമാന്റെ വിഷയത്തിലാണ് റഹ്മാനെ. അല്ലാ, ഞങ്ങളെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന സർവ ചിന്തകളെ തൊട്ടും പ്രവർത്തനങ്ങളെ തൊട്ടും അല്ലാ ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാൻ. അല്ലാ, നീ കാക്കണേ റഹ്മാൻ.
റബ്ബേ ഞങ്ങൾക്ക് എല്ലാവർക്കും കാമിലായ ഈമാനി നൽകണേ അല്ലാ, കാമിലായ ഈമാനി നൽകണേ അല്ലാ. നിന്റെ മാരിഫത്തിന്റെ നൂറ് കൊണ്ട് ഞങ്ങൾ കൽബിനി പ്രകാശിപ്പിക്കണേ അല്ലാ, നിന്റെ മാരിഫത്തിന്റെ നൂറ് കൊണ്ട് ഞങ്ങൾ കൽബിനി പ്രകാശിപ്പിക്കണേ അല്ലാ. റബ്ബേ ഞങ്ങൾക്ക് എല്ലാവർക്കും നാഫിയായ ഇൽമിനി നൽകണേ റഹ്മാൻ, നാഫിയായ ഇൽമിനി നൽകണേ അല്ലാ. നിന്റെ പൊരുത്തത്തിലായി ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോട് കൂടി കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ഉറക്കെ പറഞ്ഞു അല്ലാ പുന്നാര ഹബീബിന്റെ പൂമുഖം കണ്ട നിനക്ക് അല്ലാ യാ അല്ലാ മരണത്തെ കാത്തു നിന്ന് അല്ലാ ഏറ്റവും ഖൈറായ സമയത്ത് ഖൈറായ സ്ഥലത്ത് വെച്ച് അല്ലാ നസൂഹായ തൗബ ചെയ്ത് അല്ലാ യാ അല്ലാ യാ അല്ലാ നിനക്ക് ഞങ്ങൾ നീ തിരിച്ചു വിളിക്കണേ റഹ്മാന്, ആ നിലക്ക് നീ തിരിച്ചു വിളിക്കണേ റഹ്മാന്. അല്ലാ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തവണ പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂമുഖത്തിലും മനാബിലുമായി കാണിക്കണേ റഹ്മാൻ. അല്ലാ നിന്റെ ഹബീബിനെ കാണാൻ പറ്റിയ കൽബും കണ്ണും ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാൻ, നിയോശാലമായി നൽകണേ അല്ലാ, നിയോശാലമായി നീ നൽകണേ റഹ്മാൻ. അല്ലാ നീ സ്വീകരിക്കണേ റഹ്മാൻ. റബ്ബേ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ധാരാളം എണ്ണമറ്റ സലാത്തുകൾ നിന്റെ ഹബീബിന്റെ പേരിൽ ചെല്ലാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ സലാത്ത് ചൊല്ലി ചൊല്ലി ഞങ്ങളെ കൽബിനെയും നാവിനെയും നീ പച്ചപിടിപ്പിക്കണേ റഹ്മാൻ. ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ടെങ്കിലും നീ പച്ചപിടിപ്പിക്കണേ റഹ്മാൻ. അല്ലാ നീ സ്വീകരിക്കണേ റഹ്മാൻ, നീ കബൂൽ ചെയ്യണേ റഹ്മാൻ. റബ്ബന അതിന ഫി ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന ആദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം വഖ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ വസല്ലല്ലാഹു തആല വസല്ലമ അലാ ആഖിറൽ ഖൽഖി സയ്യിദനാ മുഹമ്മദ് വാലി വസബി അജ്മൈൻ. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بحق صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم ശ്രദ്ധിക്ക, പോകുന്ന ആളുകൾ ഉറൂസിൻ്റെ പോസ്റ്ററും നോട്ടീസും കൊണ്ടുപോകാൻ മറക്കരുത്. നാളെ വെള്ളിയാഴ്ച പരമാവധി അത് നൽകാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് ഉറൂസ് മുബാറക്കിൻ്റെ പ്രചാരണത്തിൽ സജീവം.